Manusa alba kaya क्या को उसे दखया कंबल मारन Manusa alba kaya kini gawaya Yosef dukhiya maran han kurbana lil basmayad Kari avada Manusa alba kaya Kurban
Davahasa Kini gavaya Nogavaraham Visahakyako Yosef Dakaya Maran Han Kurbana Basmayad Kari Avada Davahasa Ini gaya Nogavaraham Isahakyaku Dakaya Kari Avada Galamba Dakaya ഈശോമിശിഹായിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തുവിന്റെ വിളിയോടെ വിശ്വസ്തത പുലർത്തി പൗരോഹിത്യത്തിന്റെ പാവന പാതയിൽ തീഷ്ണതയോടെ 50 വർഷത്തോളം പ്രയാണം ചെയ്ത് ആജപാലന രംഗത്ത് സ്തുത്യർഹമായ സംഭാവന നൽകി അനേകർക്ക് ആശ്വാസവും ആത്മീയ വെളിച്ചവും പകർന്നു നൽകുകയും ചെയ്ത ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛൻ സ്വർഗ്ഗഭവനത്തിലേക്ക് യാത്രയാകുന്ന ഈ പുണ്യനിമിഷങ്ങളിൽ നമുക്ക് അച്ഛനെ നന്ദിയോടെ ഓർക്കാം. പ്രിയ ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛൻ 2022 ജൂലൈ 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 5 മണിക്ക് അന്തരിച്ചു. 20-ാം തീയതി കാലത്ത് സാഗരരൂപതയുടെ
കുയൂരിലുള്ള സാഗർ മിഷൻ ഹോമിൽ കാലത്ത് 9 മണിക്ക് മൃതശരീരം പൊതുദർശനത്തിനും പ്രാർത്ഥനകൾക്കും ശേഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ സ്വന്തം ഇടവകയായ മറ്റം ഇടവകയിലെ തോമസ് സഹോദരൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. മൃതസംസ്കാര ശുശ്രൂഷയുടെ ആദ്യ ഭാഗം ഉച്ചയ്ക്ക് 1:30 ബഹുമാനപ്പെട്ട വർഗീസ് കുത്തൂരച്ചൻ്റെ കാർമ്മികത്വത്തിൽ വീട്ടിൽ നിന്ന് ആരംഭിച്ചു. മൃതസംസ്കാര ശുശ്രൂഷയുടെ തുടർന്നുള്ള ഭാഗങ്ങളാണ് ഇവിടെ ഈ ദേവാലയത്തിൽ നടക്കുന്നത്. ഇപ്പോൾ മൃതസംസ്കാര ശുശ്രൂഷയുടെ 2ാം ഭാഗത്തിന് സാഗർ രൂപതാധ്യക്ഷൻ അഭിമന്യ മാർ ജെയിംസ് അത്തിക്കളം പിതാവ് കാർമ്മികത്വം വഹിക്കുകയാണ്. നമുക്ക് ഭക്തിപൂർവം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, മരണത്തെ പരാജയപ്പെടുത്തി അതിൻ്റെ നിർദ്ദയകരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ജീവിതകാലത്ത് അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുകയും മരണസമയത്ത് അങ്ങേ ആശ്രയിക്കുകയും ചെയ്ത ജോസഫ് അച്ഛനെ പരദീസായിലേക്ക് പ്രവേശിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ അപേക്ഷ അങ്ങേ പക്കലെത്തട്ടെ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ അപേക്ഷ അങ്ങേ പക്കലെത്തട്ടെ. എന്റെ ക്ലേശകാലത്ത് ഞാൻ അങ്ങേ വിളിക്കുമ്പോൾ എന്നെ ചെവികൊള്ളണമേ. ജീവിതം പുക പോലെ മാഞ്ഞു പോകുന്നു, എന്റെ അസ്ഥികൾ വെണ്ണീർ പോലെ വെളുത്തു. ആഹാരത്തിന്റെ കാര്യം പോലും ഞാൻ മറന്നു, പുൽക്കൊടി പോലെ ഞാൻ മാറിക്കഴിഞ്ഞു. വേദനയുടെ ആധിക്യ നിമിത്തം മാംസം അസ്ഥിയോടൊട്ടിച്ചേർന്നു. മരുഭൂമിയിലെ വേഴാമ്പലോലെയും വിജനപ്രദേശത്തെ തീർന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ അപേക്ഷ അങ്ങേ പക്കലെത്തട്ടെ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവരെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി. പശ്ചാത്തപിക്കുന്ന പാപികൾക്ക് മാപ്പ് കൊടുക്കുന്ന കാരുണ്യവനായ കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സ്നേഹപൂർവ്വം ഞങ്ങളെ സഹായിക്കണമേ. തൻ്റെ ജോലികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പരലോകത്തിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ വന്യപുരോഹിതൻ ജോസഫ് ചെറിയത്തച്ഛനെ വിശുദ്ധന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. എന്റെ ഹൃദയം ഒരുങ്ങി നിൽക്കുന്നു. മൃതിയുടെ നാദം പൊങ്ങി മുഴങ്ങി. യാത്ര പറഞ്ഞില്ലകലുന്നു ഞാൻ. വിധിയുടെ വാതിൽ തുറന്നു കഴിഞ്ഞു. ദൈവിക സന്നിധി അണയുന്നു ഞാൻ. ശാന്തി എനിക്ക് ലഭിച്ചിടുവാനായി പ്രാർത്ഥിക്കണമേ വിജയമൊടെന്നും. അവിടുത്തെ ആശ്രയിക്കുന്നവർ വിധിക്കപ്പെടുകയില്ല. അന്നൊരു നേടിയ നാദം കേട്ടു. ദൈവിക വിളിയുടെ മോഹനനാദം മാനസവീതിയിലാഞ്ഞു പതിഞ്ഞു. വേരു പിടിച്ചൊരു പൂക്കളണിഞ്ഞു. കർത്താവേ, നിൻ വിളിയുടെ ശബ്ദം പിഞ്ചുന്നവനെ കൈവെടിയല്ലേ. കർത്താവിന്റെ പ്രവൃത്തികൾ ആര് വിവരിക്കും? ഭക്തജനത്തിനു നിത്യമഹേശൻ നൽകും പ്രതിഫലമെത്ര മനോജ്ഞം. നരനുടെ കണ്ടതു കണ്ടിട്ടില്ല, കാതുകളൊന്നും കേട്ടിട്ടില്ല. നിസ്തുലമതിനുടെ മാധുര്യം മാനവഹൃദയമറിഞ്ഞിട്ടില്ല.
ദൈവമേ എന്നോട് കരുണ തോന്നണമേ. നീതി വിധിക്കായി പോകുന്നു ഞാൻ, നേർവഴി കാട്ടും ദൂതനു പിൻപേ. നിരവധിയാമൻ പാപകടങ്ങൾ നിർദ്ദയമെന്നെ പിന്തുടരുന്നു. കർത്താവേ, നിൻ കരുണ തുളുമ്പും കരവല്ലികളാണ് ആശ്രയമെന്നും. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. കാഹളവിളി കേട്ടന്തിമനാളിൽ മൃതരെല്ലാരും ഉണർന്നു വരുമ്പോൾ നൈരാശ്യത്തിൻ നിലവിളിയോടെ ദുഷ്ടജനങ്ങൾ പിരിയുമ്പോൾ കനിവൊടു നാഥാ നിത്യവിരുന്നിൻ പറുദീസായി ചേർക്കണമെന്നേ. എനിക്കെതിരായവർ സമരം ചെയ്തു, നിൻ തിരുകൽപ്പന കാത്തിടുവാനായി നിർമ്മല വീതിയിലൻ പദമൂനി. എങ്കിലും ആ വഴി വിട്ടു നടന്നു, വൈലി കുഴിച്ചൊരു കുഴിയിൽ താണു. വിധിയുടെ ദിവസം കർത്താവേ, കൃപയല്ലാശ്രയമൊന്നും. ജീവിതം നിഴൽ പോലെ കടന്നുപോകുന്നു, നിത്യവും അനവധി പാപം ചെയ്തേ. ശിക്ഷകളോർത്തു ഞടുങ്ങുന്നു ഞാൻ, വത്സരമെല്ലാം ഓടിയകന്നു. പരിമിതമല്ലോ ജീവിതകാലം, നിത്യവിധിക്കായി അണയും മുന്നേ മോചനവേഗനിൻ പ്രിയനാഥ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പൂർണ്ണമായ പ്രതീക്ഷയോടുകൂടെ അങ്ങയുടെ പക്കലേക്ക് പുറപ്പെട്ടിരിക്കുന്ന ഈ ആത്മാവിനെ അന്ധകാര ശക്തികളിൽ നിന്നും രക്ഷിക്കണമേ. നീതിമാന്മാർ നിത്യാനന്ദം അനുഭവിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഈ ആത്മാവിനെ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അനുഗ്രഹിക്കണമേ. പരിശുദ്ധമായ കൂദാശകളാൽ പരിപോഷിപ്പിക്കപ്പെട്ട ഈ ആളിനെ പുനരുത്ഥാനവും നിത്യായുസ്സും നൽകണമേ. പ്രകാശധാരികളായ പരിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ഈ വൈദികനെ സ്വീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അന്തിമയാത്ര പുറപ്പെടുമീ ദാസന് മോചനമേകണമേ. കർത്താവേ, നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. അന്തിമയാത്ര പുറപ്പെടുമീ ദാസന് മോചനമേകണമേ. കർത്താവേ, നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. വിളിച്ചുടനെ മുതമൊട് സന്നിധി ചേർന്നു ഞാൻ. സാദരമങ്ങേ പൂവനിയിൽ ജോലിക്കായി സ്വയമർപ്പിച്ചു. അന്തിമയാത്ര പുറപ്പെടുമീ ദാസനു മോചനമേകണമേ. കർത്താവേ, നിൻ കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. രാപകൽ നിൻ തിരുസന്നിധിയിൽ ദിവ്യസുമങ്ങൾ കൊരുത്തല്ലോ. ആരാധനയാൽ മാർമാവിൽ കഴിവുകൾ കാഴ്ചയണച്ചല്ലോ. അന്തിമയാത്ര പുറപ്പെടുമീ ദാസനു മോചനമേകണമേ. കർത്താവേ, നിൻ
കൃപയാലേ നിത്യാനന്ദവും അരുളണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഇരിക്കാം. മൃതസംസ്കാര ശുശ്രൂഷയുടെ മൂന്നാം ഭാഗമായ വിശുദ്ധ ബലിക്കായി നാം അണഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വിശുദ്ധ ബലിക്കും മൃതസംസ്കാര ശുശ്രൂഷയുടെ മറ്റു കർമ്മങ്ങൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് സാഗരൂപതയുടെ അധ്യക്ഷൻ മാർ ജെയിംസ് അത്തിക്കളം പിതാവാണ്. കൂടാതെ രൂപത വികാരി ജനറൽ ബഹുമാനപ്പെട്ട പോൾ ചുങ്കത്തച്ഛൻ, ഭോപ്പാൽ സെന്റ് പോൾ CMI പ്രൊവിൻസിലെ ജസ്റ്റിൻ തെക്കൂടനച്ഛൻ, ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛൻ്റെ ബന്ധുക്കളായ വർഗീസ് പുത്തൂരച്ഛൻ, ഡെൽജോ പുത്തൂരച്ഛൻ സഹകാർമ്മികരാണ്. വിശുദ്ധ ബലി ആരംഭിക്കുന്നതിന് മുൻപ് ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛൻ്റെ ജീവിതയാത്രയെക്കുറിച്ച് സാഗരൂപതയുടെ വികാരി ജനറലായ ബഹുമാനപ്പെട്ട പോൾ ചുങ്കത്തച്ഛനിലൂടെ നമുക്ക് ശ്രവിക്കാം. അഭിവന്യ പിതാവേ, സഹകാർമ്മികരെ, വന്യവൈദികരെ, സിസ്റ്റേഴ്സ്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛൻ്റെ ജീവിതയാത്രയുടെ സംക്ഷിപ്ത രൂപം ഇപ്രകാരമാണ്. ജോസഫ് ചെറിയത്തച്ഛൻ ആത്മീയ ചൈതന്യവും ഭക്തിയും നിറഞ്ഞു തുളുമ്പുന്ന കുടുംബത്തിൽ കൊച്ചു വരീദിൻ്റെയും കുഞ്ഞനത്തിൻ്റെയും 5 മക്കളിൽ രണ്ടാമത്തെ മകനായി 1942 മെയ് 31 മണലൂരിൽ ജനിച്ചു. അക്കാലത്തെ രീതി അനുസരിച്ച് ഒരാഴ്ചക്കകം, അതായത് 1942 ജൂൺ 8 മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് ചർച്ചിൽ ഔസേപ്പ് എന്ന നാമത്തിൽ മാമോദീസ സ്വീകരിച്ചു. ജ്യേഷ്ഠ സഹോദരൻ പരേതനായ ശ്രീമാൻ ഫ്രാൻസിസ്, ഇളയ സഹോദരങ്ങൾ റെവറൻ സിസ്റ്റർ ക്ലീസ ചെറിയത്ത് SAB, റെവറൻ സിസ്റ്റർ ദീപ റോസ് FCC, മിസ്റ്റർ തോമസ് ചെറിയത്ത് എന്നിവരാണ്. കൊച്ചൗസേപ്പ് 1ഉം 2ഉം ക്ലാസ്സുകളിലെ പഠനം മണലൂരിലും തുടർന്ന് 3 മുതൽ 10ാം ക്ലാസ് വരെ സെയിൻറ്റ് ഫ്രാൻസിസ് സ്കൂൾ മറ്റത്തിലും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മാതാപിതാക്കളുടെ ദൈവഭക്തിയുടെയും പ്രാർത്ഥനാ ചൈതന്യത്തിൻ്റെയും മകുടോദാഹരണമാണ് ഈ കുടുംബത്തിൽ നിന്നും 3 മക്കളെ ദൈവീക വേലയ്ക്കായി സമർപ്പിക്കുവാൻ സാധിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം കുഞ്ഞുനാൾ മുതൽ മനസ്സിൽ കാത്തുസൂക്ഷിച്ചിരുന്ന ദൈവവിളിയുടെ സഫലീകരണത്തിനായി CMI സന്യാസ സഭയിൽ ഒരു വൈദികനാകുവാൻ 1962 വരന്തരപ്പള്ളി കൊവേന്തയിൽ ചേർന്നു. അവിടെ 1 വർഷത്തെ ആസ്പിരൻസിയും തുടർന്ന് 2 വർഷം അമ്പഴക്കാട് നോവിഷ്യേറ്റും പൂർത്തിയാക്കി. ജോസഫ് അച്ഛൻ 1965 മെയ് 16 CMI സഭയിൽ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. തുടർന്ന് 3 വർഷം ധർമാരാം കോളേജ് ബാംഗ്ലൂരുവിൽ ഫിലോസഫിയും അവിടെ തന്നെ 3 വർഷം തിയോളജിയും പൂർത്തിയാക്കി. 1972
ഏപ്രിൽ 22 അഭിവന്യ മാർ ജോസഫ് കുണ്ടുകുളം തിരുമേനിയുടെ കൈവെപ്പ് ശുശ്രൂഷ വഴി ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് മൊണാസ്റ്ററി ചർച്ചിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. ഈ കാലയളവിലാണ് തൃശൂർ ദേവമാത CMI പ്രൊവിൻസിനെ സാഗാർ മിഷൻ ഏൽപ്പിക്കുന്നതും മുൻ പ്രൊവിൻഷ്യൽ മോൺസിഞ്ഞൂർ ക്ലെമൻസ് തോട്ടുങ്ങൽ CMIയെ സാഗാർ എക്സാർക്കേറ്റിനെ നയിക്കുവാൻ നിയമിതനാവുകയും ചെയ്തത്. സാഗാറിലേക്കുള്ള CMI സഭയിൽ നിന്നും മിഷൻ ചൈതന്യമുള്ള വൈദികർ സുവിശേഷ പ്രഘോഷണത്തിനായി ഇറങ്ങിത്തിരിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. ജോസഫ് അച്ഛനും സ്വന്തം ബാച്ചിലെ മറ്റ് 3 യുവ വൈദികരോടൊപ്പം 1974 സാഗാറിൽ എത്തിച്ചേർന്നു. സാഗാർ എക്സാർക്കേറ്റ് രൂപതയായി ഉയർത്തപ്പെടുകയും സാഗാർ രൂപതയിൽ ഒരു മാതൃകാപരമായ CMI വൈദികനായി ജീവിച്ച് CMI സാഗാർ മിഷൻ റീജിയന്റെ കൗൺസിലറായും സേവനം ചെയ്തിരുന്ന ജോസഫ് അച്ഛൻ സാഗാറിൽ തന്നെ മരണം വരെ സാഗാർ മിഷന് വേണ്ടി സമർപ്പിക്കുവാൻ 2003 CMI സഭാംഗത്വം ഉപേക്ഷിച്ച് സാഗാർ രൂപത വൈദികനായി. സാഗാറിൽ വന്നതിനു ശേഷം ജോസഫ് അച്ഛൻ്റെ ആദ്യത്തെ മിഷൻ ദൗത്യം 1 വർഷക്കാലം സാഗർ അന്നത്തെ എക്സാർക്ക് മോൺസിഞ്ഞൂർ ക്ലെമൻസ് തോട്ടുങ്കലിൻ്റെ സെക്രട്ടറി ആയിട്ടായിരുന്നു. തുടർന്ന് വിദിഷ, ബെസോദ, ഖുറായ്, റൈസൻ, മണ്ഡിദ്വീപ്, സിറോഞ്ച്, സാഞ്ചി, ബണ്ട, ഈസാഗഡ്, രഹളി, പട്നബുജുർഗ്, ജാംഘാട്ട് എന്നീ സ്ഥലങ്ങളിൽ വികാരി, കോൺവെന്റ് ചാപ്ലൈൻ, സ്കൂൾ മാനേജർ, കോളേജ് മാനേജർ, പ്രിൻസിപ്പൽ, മിഷൻ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ എന്നീ ദൗത്യങ്ങൾ സ്തുത്യർഹമായി നിർവഹിച്ചു. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മിഷൻ ആരംഭകനും പള്ളിപ്പണി, സ്ഥാപനങ്ങളുടെ നിർമ്മാണം എന്നീ കാര്യങ്ങളിൽ മികവ് തെളിയിച്ചിരുന്നു. കൂടാതെ സാഗാർ രൂപതയിൽ അഡ്മിനിസ്ട്രേഷൻ സംബന്ധമായ കാര്യങ്ങളിൽ മുൻനിരയിൽ നിന്ന് രൂപതയെ വളർത്തുന്ന കാര്യത്തിൽ വലിയ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചവയിൽ ചിലത് എടുത്തു പറയേണ്ടതുണ്ട്. രൂപത വികാരി ജനറൽ, നീണ്ട വർഷങ്ങൾ രൂപത കൺസൾട്ടർ, രൂപത ഫൈനാൻസ് കമ്മിറ്റി അംഗം മുതലായവയാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുള്ളത്. രൂപതയിൽ സ്ഥാപിച്ച SJ സന്യാസ സഹോദരിമാരുടെ പരിശീലകനായി ആരംഭകാലത്തെ 6 ബാച്ചിനായി ബിഷപ്പ് ക്ലെമൻസ് തോട്ടുങ്ങൽ CMI നിയമിച്ചിരുന്നത് ജോസഫ് അച്ഛനെയായിരുന്നു. കൂടാതെ ബിഷപ്പ് ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ CMI ആരംഭിച്ച സെന്റ് ജോസഫ് വർക്കേഴ്സ് സന്യാസ സമൂഹത്തിൻ്റെയും ആരംഭകാല ചുമതലയും ജോസഫ് അച്ഛനിലായിരുന്നു. തൻ്റെ വാർദ്ധക്യത്തിലും കർമ്മനിരതനായിരുന്ന അദ്ദേഹം പൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷിച്ചതിനു ശേഷം കുറച്ചു നാളുകളായി കുറ്റൂർ സാഗർ മിഷൻ ഹോമിൽ ചികിത്സയ്ക്കായും വിശ്രമത്തിനായും എത്തിച്ചേർന്നു. തുടർന്ന് അമല ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരിക്കെ ജൂലൈ 17 രാവിലെ ഇഹലോകവാസം വെടിഞ്ഞു. അല്പം സ്വഭാവ വിശേഷതകൾ. ജോസഫ് അച്ഛൻ ആത്മീയത നിറഞ്ഞ കർമ്മയോഗിയും അത്യുത്സാഹിയും ആയ ഒരു മിഷനറി ആയിട്ടാണ് ഞങ്ങൾ സാഗർ മിഷനറിമാർക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. 40 വർഷത്തോളം സാഗറിൽ എനിക്ക് വളരെ അടുത്ത് നേരിൽ കണ്ട് അനുഭവിക്കുവാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ് മേലുദ്ധരിച്ചത്. അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നീ വ്രതങ്ങൾ
പൂർണ്ണ സമർപ്പണത്തോടെ പാലിക്കുന്നതോടൊപ്പം എല്ലാ വൈദികർക്കും മാതൃകപരമായ മിഷൻ ചൈതന്യം സ്വജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട് സാഗർ രൂപതയുടെ ശൈശവകാലം മുതൽ ഇന്നേ ദിവസം വരെ രൂപതയുടെ നന്മയും ഉന്നമനവും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിച്ച ഒരു വിശുദ്ധനായ മിഷനറി വൈദികനായി ഞങ്ങൾ സാഗർ മിഷനറിമാർ ജോസഫ് അച്ഛനെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നു. വൈദികരുടെ സംഖ്യാക്കുറവ് കാരണം വാർദ്ധക്യകാലത്ത് പോലും രാവിലെ തന്നെ 3 വ്യത്യസ്ത മിഷൻ കേന്ദ്രങ്ങളിൽ സ്വയം മോട്ടോർ സൈക്കിൾ ഓടിച്ച് യാത്ര ചെയ്ത് പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത് ഞങ്ങളെ ഏവരെയും അമ്പരിപ്പിച്ചിരുന്നതാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഇല്ലായ്മയിൽ നിന്നും വലിയ ലക്ഷ്യം വെച്ച് എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് അമ്പരിപ്പിക്കുന്ന രീതിയിൽ രൂപതയെ 48 നീണ്ട വർഷം മുൻനിരയിൽ നിന്ന് നയിച്ച് വളർത്തിയ ഒരു വ്യക്തിത്വം ആയി ജോസഫ് അച്ഛനെ സാഗർ രൂപത എന്നേക്കുമായി സ്മരിക്കുന്നതാണ്. ജോസഫ് അച്ഛൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും കഠിന പരിശ്രമത്തിൻ്റെയും ഒരു ഉദാഹരണമാണ് സാഗർ രൂപതയിലെ സെന്റ് മേരീസ് കോളേജ് വിദിശ. LKG മുതൽ PG വരെ ഒരേ ക്യാമ്പസിൽ സ്ഥാപിച്ച് വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ ജോസഫ് അച്ഛൻ വിജയം കണ്ടു. സഭാധികാരികളോടുള്ള ബഹുമാനവും രൂപതയുടെ നന്മയും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉള്ള മുന്നേറ്റം കാരണം ധാരാളം വിമർശനങ്ങൾക്കും ഇരയായി മാനസിക ക്ലേശങ്ങളും ജോസഫ് അച്ഛന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അടിയുറച്ച പ്രാർത്ഥനാ ജീവിതം വഴി അവയെ എല്ലാം തരണം ചെയ്ത് വലിയ കാര്യങ്ങൾ സാഗർ രൂപതയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഈ വിശുദ്ധനായ വൈദികന്റെ മൃതശരീരത്തിൻ്റെ മുമ്പിൽ സാഗർ രൂപതാംഗങ്ങൾ പ്രണമിക്കുന്നു. സ്നേഹമുള്ളവരെ, 80 വർഷം നീണ്ടുനിന്ന ജീവിതയാത്രയിൽ ശാന്തവും സൗമ്യവുമായ ഒരു പുണ്യജീവിതം നയിച്ച ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛനെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയാക്കുന്ന മഹനീയ കർമ്മത്തിൽ പങ്കുചേർന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ബലിയിൽ ഭക്തിപൂർവ്വം പങ്കുചേരാം. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നീരാം, ഒരുമയോടി ബലിയർപ്പിക്കാം. അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം. ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചിടാം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി, പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി, പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി, പ്രത്യാശയുമെന്നേക്കും. സ്വർഗ
സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ. നിൻ രാജ്യം വന്നിടണമേ. പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗസ്ഥിതനാം താതാവിൻ സ്തുതിതൻ നിസ്തുല മഹിമാവാൽ ഭൂസ്വർഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു. വാനവമാനവ വൃന്ദങ്ങൾ ഉദ്ഘോഷിപ്പു സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗസ്ഥിതനാം താതാവിൻ നാമം പൂജിതമാകണമേ. നിൻ രാജ്യം വന്നിടണമേ. നിൻ ഹിതമിവിടെ ഭവിക്കണമേ. സ്വർഗത്തെന്നതുപോലുലകിൽ നിൻ ചിത്തം നിറവേറണമേ. ആവശ്യകമാഹാരം ഞങ്ങൾക്കിന്നരുളിയിടണമേ. ഞങ്ങൾ കടങ്ങൾ പൊറുത്തതുപോൽ ഞങ്ങൾക്കുള്ള കടം സകലം പാപത്തിൻ കടബാധ്യതയും അങ്ങു കനിഞ്ഞു പൊറുക്കണമേ. ഞങ്ങൾ പരീക്ഷയിൽ ഒരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ. എന്തെന്നാലെന്നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ. ആമേൻ ആമേൻ അനവരതും. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ കർത്താവേ, ജീവിക്കുന്നവരുടെ നാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ജോസഫ് അച്ഛന് പാപശാന്തിയും പരമാനന്ദവും പ്രദാനം ചെയ്യണമേ. വിശ്വാസം പാലിച്ചുകൊണ്ട് തൻ്റെ ഓട്ടം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ സഹോദരനെ അങ്ങയുടെ സന്തോഷത്തിൽ പങ്കാളിയാക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ദൈവമേ, അങ്ങേ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരിക്കലും ഭക്തനാശനാവുകയില്ല. പരിശുദ്ധമായ ചിന്തകളോടെ അങ്ങയുടെ ബലിപീഠത്തിന് മുമ്പാകെ നിൽക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങന്റെ ദൈവവും രക്ഷകനുമാകുന്നു. ഞാൻ എപ്പോഴും അങ്ങിൽ ശരണപ്പെടുന്നു. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ഞങ്ങളോട് കാണിച്ചിട്ടുള്ള സ്നേഹം അങ്ങിപ്പോൾ ഓർക്കണമേ. എന്റെ ചെറുപ്പകാലത്തെ പാപങ്ങൾ മറന്ന് കാരുണ്യപൂർവം എന്നെ കടാക്ഷിക്കണമേ. കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ ഏകാകിയും നിസ്സഹായനുമാകുന്നു. പീഡകളിൽ നിന്നെ മോചിപ്പിച്ച് എന്റെ ഹൃദയവേദനകൾ നീക്കണമേ. എന്റെ അധ്വാനവും ക്ലേശങ്ങളും പരിഗണിച്ച് എന്റെ പാപങ്ങളെല്ലാം പൊറുക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അനന്തവും അഗ്രാഹ്യമായ അങ്ങയുടെ കാരുണ്യതയോർ സൃഷ്ടികളെല്ലാം അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയം അവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. അനാദിയായ ദൈവമേ, ഉന്നതനായ രാജാവേ, അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എന്നേക്കും ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവദായകവും ദൈവികവുമായ സന്ദേശം ഗ്രഹിക്കുന്നതിനും ശ്രവിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. അതുവഴി സ്നേഹവും ശരണവും ഞങ്ങളിൽ വർദ്ധിക്കുവാനും ഞങ്ങളുടെ രക്ഷ പ്രാപിച്ചും നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സഹോദരേ, നിങ്ങളിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുവിൻ. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന 20-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ ആശീർവദിക്കണമേ. ഇസ്രായേൽക്കാർ കാദേശിൽ നിന്നും പുറപ്പെട്ട് ഹോർ മലയിലെത്തി. ഏദോമിന്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ആ മലയിൽ വെച്ച് ദൈവം മൂശയോട് ഇങ്ങനെ അരുൾ ചെയ്തു: അഹറോൻ തൻ്റെ ജനങ്ങളോട് ചേരുവാൻ പോകുകയാണ്. ഇസ്രായേൽ ജനങ്ങൾക്കായി ഞാൻ നൽകുന്ന രാജ്യത്തിൽ അവൻ പ്രവേശിക്കുകയില്ല. എന്തെന്നാൽ മെരീബി തടാകത്തിങ്കൽ വെച്ച് എൻ്റെ കൽപ്പന അവൻ നിരസിച്ചു. ഇപ്പോൾ നീ അഹ്റോനെയും അവൻ്റെ പുത്രനായ ഏലിയാസറിനെയും ഹോർ മലയിലേക്ക് കൊണ്ടുപോവുക. അവിടെ വെച്ച് അഹ്റോന്റെ പുരോഹിത വസ്ത്രം ഊരി ഏലിയാസറിനെ ധരിപ്പിക്കുക. അഹ്റോൻ മരിച്ചു തൻ്റെ ജനങ്ങളോട് ചേരട്ടെ. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം മൂശ പ്രവർത്തിച്ചു. അവർ മലയിലേക്ക് കയറിപ്പോകുന്നത് ജനങ്ങളെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് മൂശ അഹറോന്റെ പുരോഹിത വസ്ത്രങ്ങൾ ഊരി ഏലിയാസറിനെ അണിയിച്ചു. അത് കഴിഞ്ഞപ്പോൾ അഹറോൻ മരിച്ചു. ഉടനെ മൂശയും ഏലിയാസറും മലയിൽ നിന്നിറങ്ങി അടിവാരത്ത് ചെന്നു. വിവരമറിഞ്ഞ് ഇസ്രായേൽക്കാർ ഒന്നടങ്കം 30 ദിവസത്തേക്ക് ദുഃഖാചരണം അർപ്പിച്ചു. ദൈവമായ കർത്താവിന് സ്തുതി. അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ മരണമടഞ്ഞ പുരോഹിതൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം. ഇന്നീ വേദികയിൽ തങ്കരവിരുതല്ലോ വാനവിധാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ മരണമടഞ്ഞ പുരോഹിതൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം. ഇന്നീ വേദികയിൽ നിത്യപിതാവിനും സുധനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ മരണമടഞ്ഞ പുരോഹിതൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം. ഇന്നീ വേദികയിൽ ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. സഹോദരരെ, വിശുദ്ധ പൗലോസ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ 1-ാം ലേഖനം അധ്യായം 15 35 മുതൽ 57 വരെയുള്ള വചനങ്ങൾ. മരിച്ചവർ എങ്ങനെ ഉയർക്കുമെന്നും ഉയർക്കുമ്പോൾ അവരുടെ ശരീരം എങ്ങനെയുള്ളതായിരിക്കുമെന്നും നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ അതെല്ലാം ബുദ്ധിശൂന്യമായ ചോദ്യങ്ങളാണ്. വിതച്ച വിത്ത് മുളയ്ക്കണമെങ്കിൽ ആദ്യം അത് ദ്രവിച്ചു പോകണം. വിതച്ച വസ്തുവല്ല മുളച്ചു പൊങ്ങി വരുന്നത്. നീ വിതയ്ക്കുന്നത് ഗോതമ്പിൻ്റെയോ മറ്റു വല്ല ധാന്യങ്ങളുടെയും വിത്തു മാത്രമാണ്. എന്നാൽ ദൈവം തൻ്റെ നിശ്ചയമനുസരിച്ച് അതിനെ ഒരു ശരീരം അഥവാ തണ്ട് പ്രദാനം ചെയ്യുന്നു. ഓരോ വിത്തുകൾക്കും അവയ്ക്കിണങ്ങിയ തണ്ടുകൾ നൽകപ്പെടുന്നു. ശരീരമെല്ലാം ഒരുപോലെയല്ല. മനുഷ്യ ശരീരമുണ്ട്, മൃഗങ്ങളുടെ ശരീരമുണ്ട്, പക്ഷികളുടെ ശരീരമുണ്ട്, മത്സ്യങ്ങളുടെ ശരീരമുണ്ട്. ഇവ കൂടാതെ സ്വർഗീയ ശരീരങ്ങളും ഭൗമിക ശരീരങ്ങളുമുണ്ട്. അവയുടെയെല്ലാം ഭംഗിക്ക് വ്യത്യാസമുണ്ട്. സൂര്യൻ്റെ പ്രകാശം ഒന്ന്, ചന്ദ്രൻ്റെ പ്രകാശം മറ്റൊന്ന്, നക്ഷത്രത്തിൻ്റെ പ്രകാശം അതിൽ നിന്നെല്ലാം ഭിന്നമാണ്. ഒരു നക്ഷത്രത്തിൻ്റെ പ്രകാശവും മറ്റൊരു നക്ഷത്രത്തിൻ്റെ പ്രകാശവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉയിർപ്പിൻ്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. വിതച്ചത് നശ്വരം, ഉയർക്കുന്നത് അനശ്വരം. വിതച്ചത് അവമാനം, ഉയർക്കുന്നത് മഹത്വം. വിതച്ചത് ബലഹീനത, ഉയർക്കുന്നത് ശക്തി. വിതച്ചത് ഭൗമിക ശരീരം, ഉയർക്കുന്നത് ആത്മീയ ശരീരം. എന്തെന്നാൽ ഭൗമിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവുമുണ്ട്. ഈ നശ്വര ശരീരം അനശ്വരമായി തീരും. മരണമുള്ള ശരീരം മരണമില്ലാത്തതാകും. അങ്ങനെ നശ്വര ശരീരം അനശ്വരമായും മരണമുള്ളത് മരണമില്ലാത്തതായും തീരുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഈ വാക്യങ്ങൾ നിറവേറും. മരണത്തെ വിജയം വിഴുങ്ങിക്കളഞ്ഞു. മരണമേ, നിന്റെ വിജയം എവിടെ? മരണമേ, നിന്റെ ദംശനം എവിടെ? മരണത്തിൻ്റെ ദംശനം എന്ന് പറഞ്ഞാൽ പാപമെന്നർത്ഥം. പാപത്തിന് ശക്തി ലഭിക്കുന്നത് നിയമത്തിൽ നിന്നാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വഴി നമുക്ക് വിജയം നൽകിയ ദൈവത്തോട് നന്ദി പറയാം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഹല്ലേലൂയ പാടിയിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. നല്ലൊരാശയമെൻ മനതാരെ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുൻപിൽ കീർത്തനമതുവായി ഞാനതൊഴുക്കിയിടട്ടെ. ഏറ്റം അനുഗ്രഹപൂരിതനാം കവി തൻ തൂലിക പോലെന്നാവിപ്പോ. താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി ഉയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിയിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ, അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ പരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2-ഉം വേറൊരുവന് 1-ഉം കൊടുത്തിട്ട് യാത്ര പുറപ്പെട്ടു. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടി സമ്പാദിച്ചു. 2 താലന്ത് കിട്ടിയവനും 2 കൂടി നേടി. എന്നാൽ 1 താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു. ഏറെക്കാലത്തിനു ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. 5 താലന്ത് കിട്ടിയവൻ വന്ന്
5 കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് 5 താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ 5 കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഫലമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, പൗരോഹിത്യ സ്വീകരണ വേളയിൽ നവവൈദികൻ സുവിശേഷ ഗ്രന്ഥം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അഭിമന്യ പിതാവ് പറയുന്നുണ്ട്, സുവിശേഷത്തിലെ ഈശോ നിങ്ങളുടെ ശക്തികേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിങ്ങളുടെ ജീവിത നയവുമായിരിക്കട്ടെ എന്ന്. ഈശോയുടെ സുവിശേഷത്തെ ജീവിത നയമായി സ്വീകരിച്ച് ആ സുവിശേഷം അനേക കാര്യങ്ങൾക്ക് പകർന്നു കൊടുത്ത ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അവസാനമായി സുവിശേഷ ഗ്രന്ഥം ചുംബിപ്പിക്കുകയാണിപ്പോൾ. ബഹുമാനപ്പെട്ട വർഗീസ് കുത്തൂരച്ഛനാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. മിശിഹായിൽ സ്നേഹമുള്ള വിചാരിച്ച മറ്റു വൈദികരെ, ജോസഫ് അച്ഛൻ്റെ പെങ്ങന്മാരായ സിസ്റ്റർ ട്രീസ, സിസ്റ്റർ ദീപ, അനുജൻ തോമസ്, അവരുടെ ബന്ധുമിത്രാദികളെയും സഹോദരി സഹോദരന്മാരെയും കുഞ്ഞുമക്കളെയും, ഞാൻ നല്ല ഓട്ടം ഓടി, ഞാൻ നല്ല യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു, നീതിമാനായ ദൈവം നീതിയുടെ കിരീടം എനിക്ക് നൽകും എന്ന പൗലോസ്ലിഹായുടെ വാക്കുകളാണ് ഈ അവസരത്തിൽ ജോസഫ് അച്ഛനെ പറ്റി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരിക. ജോസഫ് അച്ഛന് നല്ല ഒരു യാത്രയയപ്പ് കൊടുക്കുവാനാണ് നാം ഇവിടെ ആയിരിക്കുക. തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക്, സ്വർഗീയ പിതാവിൻ്റെ വസതിയിലേക്കുള്ള യാത്രയയപ്പ്. ഇതൊരു വിടവാങ്ങൽ ശുശ്രൂഷയും യാത്രയയപ്പ് ശുശ്രൂഷയുമാണ്. നാം എല്ലാം എവിടെ ആയിരിക്കണമോ അവിടേക്ക് ജോസഫ് അച്ഛൻ നമുക്ക് മുമ്പേ നടന്നീങ്ങി അവിടെ എത്തി. അച്ഛനെ നമുക്ക് സന്തോഷത്തോടെ നന്ദിയോടെ യാത്രയയക്കാം. 80 വർഷം ഈ ലോകത്തിലോടി, 50 വർഷം വൈദികനായിട്ട് പോരാടി യുദ്ധം ചെയ്തു, ശുശ്രൂഷ ചെയ്തു. അതും മിഷൻ പ്രദേശമായ സാഗർ രൂപതയിലെ പ്രതിസന്ധികളും വിഷമ പരിതസ്ഥിതിയും അവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങളുമെല്ലാം മറികടന്ന് ജോസഫ് അച്ഛൻ 50 വർഷത്തോളം തൻ്റെ വൈദിക ശുശ്രൂഷ സ്തുത്യർഹമായി ചെയ്ത് ഇപ്പോൾ നമ്മളോട് വിട പറയുകയാണ്. അച്ഛൻ്റെ സേവനത്തെ പറ്റിയും അച്ഛൻ സേവനം ചെയ്ത സ്ഥലങ്ങളെ പറ്റിയും അച്ഛൻ്റെ നേട്ടങ്ങളെ പറ്റിയെല്ലാം പോളച്ചൻ ആദ്യമേ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു. അതുകൊണ്ട് ഞാനവ ഇവിടെ വിവരിക്കുന്നില്ല. അച്ഛനുമായി എനിക്കുള്ള ബന്ധം കേവലം 4 വർഷത്തേക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ സാഗറിൽ ഈ ശുശ്രൂഷ എടുത്തിട്ട് 4 വർഷമാകുന്നതേ ഉള്ളൂ. ആ അവസരത്തിലാണ് ജോസഫ് അച്ഛനുമായി ഞാൻ പരിചയപ്പെടുക. പക്ഷെ ജോസഫ് അച്ഛനെ പറ്റി ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ഏറെ കഷ്ടതകൾ, സഹനങ്ങളെല്ലാം സഹിച്ച് സാഗർ രൂപതയെ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് അഹോരാത്രം പണിചെയ്തെടുത്ത ഒരു നല്ല വൈദികനായിട്ടാണ് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇല്ലായ്മയിൽ നിന്ന് പല മിഷൻ സ്റ്റേഷനുകളും
സ്ഥാപിച്ച് വളർത്തി. ഒരു മിഷൻ സ്റ്റേഷൻ വളർത്തുന്ന സമയത്ത് വേറൊരു മിഷൻ സ്റ്റേഷന് സ്ഥലം കണ്ട് അവിടെയും വളർത്തിക്കൊണ്ടുവന്ന കഠിനാധ്വാനിയായ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു നല്ല വൈദികനായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ജോസഫ് ചെറിയച്ചൻ. ഈ അവസരത്തിൽ അച്ഛനോടുള്ള നന്ദിയും കൃതജ്ഞതയും എല്ലാം അറിയിക്കുകയാണ്. സാഗർ രൂപത അച്ഛനോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് അനുസ്മരിക്കുകയാണ്. അച്ഛനും അച്ഛൻ്റെ കുടുംബത്തിനും നന്ദി പറയുന്നതിനോടൊപ്പം അച്ഛനിലൂടെ സാഗർ രൂപത CMI സമൂഹം ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് വരദാനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. അച്ഛൻ്റെ ഈ നേട്ടങ്ങളെല്ലാം, അച്ഛൻ ഏറെയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ നേട്ടങ്ങളെല്ലാം ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒന്നുമായിരുന്നില്ല. അച്ഛൻ്റെ ഒരേ ഒരു ലക്ഷ്യം സഭ വളരണം, ദൈവരാജ്യം പരക്കണം, ദൈവത്തിന് മഹത്വം ഉണ്ടാകണം, ജനങ്ങൾക്ക് നന്മ ലഭിക്കണം. ഈ ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ജോസഫ് അച്ഛൻ തൻ്റെ കർമ്മവേദിയിൽ പ്രവർത്തിച്ചത്. താൻ ചെയ്ത നേട്ടങ്ങളെപ്പറ്റിയോ താൻ ചെയ്ത പ്രവർത്തനങ്ങളെപ്പറ്റിയോ ഒരിക്കലും പ്രസംഗിച്ച് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു പ്രശംസയും ആഗ്രഹിച്ചില്ല. ഒരു നേട്ടത്തിനും വേണ്ടിയല്ല അച്ഛൻ ഇതെല്ലാം ചെയ്തത്. He was a simple, humble priest. അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഭോപ്പാൽ മുൻ പ്രൊവിൻഷ്യലായിരുന്ന കുര്യൻ കാച്ചപ്പള്ളി അച്ഛൻ എഴുതി, I know Father Joseph Varghese Cheriath. I have lived with him. He is a very simple, soft-spoken, saintly priest. That was he, a simple, soft-spoken, saintly priest. ഫ്രാൻസിസ് പാപ്പ തൻ്റെ ചാക്രി അപ്പസ്തോലിക ലേഖനത്തിൽ എക്സുൽത്താത്തെ ഗൗദേത്തെ എന്ന ചാക്രി ലേഖനത്തിൽ പറയുന്നുണ്ട്, സഭയുടെ ഏറ്റവും തിളക്കമാർന്ന മുഖം അതിൻ്റെ വിശുദ്ധിയാണ്. Holiness is the most attractive face of the church. ആ സഭയുടെ തിളക്കമാർന്ന മുഖം കാണിച്ച ഒരു വ്യക്തിയായിരുന്നു, ഒരു മുഖമായിരുന്നു ഞങ്ങളുടെ ജോസഫ് അച്ഛൻ. Through his humility, through his simple way of life, through his committed service for the kingdom and for the people. ആ അച്ഛനെയാണ് നമ്മളിപ്പോൾ തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയാക്കുക. അദ്ദേഹം സാഗർ രൂപയുടെ തന്നെ ഒരു ആധ്യാത്മിക പിതാവായിരുന്നു എന്ന് ഇവിടെ പറയാം. SJ കോൺഗ്രിഗേഷൻ, സിസ്റ്റേഴ്സ് ഓഫ് ജീസസ് കോൺഗ്രിഗേഷൻ്റെ ആദ്യകാലത്ത് 6 വർഷത്തേക്ക് ആധ്യാത്മിക പിതാവും ഫോർമേറ്ററുമായിരുന്നു. സാഗർ രൂപതയിലെ മിക്ക വൈദിക വിദ്യാർത്ഥികളും സിസ്റ്റേഴ്സുമൊക്കെ കുമ്പസാരിക്കാൻ പോയിരിക്കുന്നത് അച്ഛൻ്റെ അടുക്കലാണ്. പോളച്ചൻ പറഞ്ഞതുപോലെ രാവിലെ 8 മണിക്ക് മുമ്പ് 3 സ്ഥലങ്ങളിൽ 3 കുർബാന അർപ്പിക്കുന്നതിൽ അച്ഛന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അച്ഛൻ അത് സന്തോഷമേ കണ്ടിരുന്നുള്ളൂ. അതും നടന്നും അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിലും എല്ലാം പോയി. അതിനിടയ്ക്ക് പലപ്പോഴും വീഴുകയും പരിക്കൊക്കെ പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അച്ഛന് കൂട്ടാക്കിയില്ല. ഈ പരിക്കും വേദനയും സഹനവുമെല്ലാം പുണ്യപ്രവർത്തനത്തിന് മാറ്റുകൂട്ടുകയുള്ളൂ, സേവനത്തിന് എൻ്റെ പുണ്യം വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് അച്ഛൻ അറിയാമായിരുന്നു. അത് അങ്ങനെയാണ് അച്ഛൻ തൻ്റെ ജീവിതകാലം തൻ്റെ പ്രവർത്തനമെല്ലാം ചെയ്തിരുന്നത്. ലിയോണാർഡോ ബോഫ് അച്ഛന്മാർ കേട്ടിരിക്കും. ബ്രസീലിലെ ലിബറേഷൻ തിയോണലിലെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ്. അദ്ദേഹം ഉപരിപഠനത്തിന് ജർമ്മനിയിൽ വന്നു. അന്ന് കപ്പലിലാണ് പോയത്. 4 മാസത്തെ യാത്രയ്ക്ക് ശേഷം ജർമ്മനിയിലെത്തി. കുറച്ച് നാൾ കഴിഞ്ഞാണ് യൂണിവേഴ്സിറ്റിയിലെത്തിയത്. യൂണിവേഴ്സിറ്റിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കാത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ എഴുത്തുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളടക്കം ഇതാണ്: Yesterday Christ had come to our home and he took with him your dad because he found him
ready and prepared. ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ കർത്താവ് വന്നിരുന്നു. കർത്താവ് നിൻ്റെ അപ്പച്ചനെ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കാരണം നിൻ്റെ ഡാഡിയെ പ്രിപ്പയർഡായും ഒരുങ്ങിയിരിക്കുന്നതുമായി അവൻ കണ്ടു. ദൈവം ഒരു വ്യക്തിയെ തൻ്റെ ഭവനത്തിലേക്ക്, സ്വർഗീയ ഭവനത്തിലേക്ക് വിളിക്കുക. സ്നേഹവന്ധിയായ ദൈവം ആ വ്യക്തി ഏറ്റവും പ്രിപ്പയർഡായ മുഹൂർത്തത്തിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുക. ദൈവം സ്നേഹമാണെങ്കിൽ ഒരു വ്യക്തിയെ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് സമയത്താണ് ദൈവം തൻ്റെ അടുക്കലേക്ക് വിളിക്കുക. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ജൂലൈ 17 രാവിലെ 5 മണിക്ക് ജോസഫച്ചനെയും ദൈവം തൻ്റെ ഭവനത്തിലേക്ക് വിളിച്ചു. കാരണം അവിടെ അനാദി മുതലേ ധാരാളം വാസസ്ഥാനം നമ്മുടെ കർത്താവ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുക്കി വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം നമുക്ക് വേണ്ടി ഇപ്പോൾ മധ്യസ്ഥം വഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തൻ്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യൻ. ഇന്ന് നാം വായിച്ചു കേട്ട ആ സുവിശേഷം വിശ്വസ്തനായ ഭൃത്യൻ്റെ 5 താലന്ത് ലഭിച്ചത് 5 താലന്തും വർദ്ധിപ്പിച്ച ഭൃത്യൻ്റെ ഉപമ നാം കേട്ടു. ഇപ്പോൾ ദൈവം ജോസഫച്ചനോടും പറയുന്നത് ഇതായിരിക്കും: ഷബാഷ്, വെൽ ഡൺ. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരുന്നു. 5 താലന്ത് തന്നു, 5 താലന്തും നീ വർദ്ധിപ്പിച്ചു. എൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ആ സന്തോഷത്തിലാണ് ഇപ്പോൾ ജോസഫച്ചൻ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിൽപത്രത്തിൽ അദ്ദേഹം എഴുതിയിരുന്നു, മാതാവിനോടും കർത്താവിനോടുമുള്ള ഒരു ഭക്തിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കണ്ണുകൾ ഒരു അന്ധന് ദാനം ചെയ്യണം എന്നുകൂടി എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടേഴ്സിനെയൊക്കെ നേരത്തെ കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞത് ജോസഫച്ചൻ്റെ കണ്ണ് ഇൻഫെക്ഷനൊക്കെ ഉള്ളതാണ്. അതിപ്പോൾ ആർക്കും കൊടുക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവൻ വ്യയം ചെയ്ത ഒരു പുണ്യവാനായ വൈദികൻ. യേശുവിനെക്കുറിച്ച് സുവിശേഷത്തിൽ ഒരു വാചകം കോറിയിട്ടിട്ടുണ്ട്: ഹി വെൻ്റ് അറൗണ്ട് ഡൂയിങ് ഗുഡ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കടന്നുപോയി. അതുതന്നെയാണ് ജോസഫച്ചനും ചെയ്തത്. ജീവിതകാലം മുഴുവൻ, പ്രത്യേകിച്ച് 50 വർഷത്തെ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ ഒരു വ്യക്തി. ഏതൊരവസ്ഥയിലാണെങ്കിലും ഒരിക്കലും കംപ്ലൈൻ്റ് ഒന്നും പറയാതെ എല്ലാം സ്വീകരിച്ച് അനുസരണപ്പെട്ട് സഭയ്ക്ക് വേണ്ടിയിട്ട് എന്തു ചെയ്യാമെന്ന് നോക്കി അതനുസരിച്ച് നന്മ ചെയ്തു കൊണ്ടുപോയ ആ വ്യക്തിത്വമാണ് നമ്മളിപ്പോൾ, അച്ഛനെയാണ് നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പറഞ്ഞയക്കുക. ഞാൻ പറഞ്ഞതുപോലെ സന്തോഷത്തോടെ, നന്ദിയോടെ നമുക്ക് ജോസഫച്ചനെ പറഞ്ഞയക്കാം. തീർച്ചയായും ജോസഫച്ചൻ ഇനിയും സാഗരൂപതയ്ക്ക് വേണ്ടിയും ചെറിയത്തെ കുടുംബത്തിന് വേണ്ടിയിട്ടും നമുക്കെല്ലാവർക്കും വേണ്ടിയും സ്വർഗത്തിലിരുന്ന് മധ്യസ്ഥം വഹിക്കും. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വാങ്ങിത്തരും. ഇന്നലെ കാർഡിനൽ ആലഞ്ചേരി പിതാവിനെ ഒരു റുഹാലയിലെ ഒരു മീറ്റിങ്ങിനുണ്ടായിരുന്നു. കാർഡിനൽ ആലഞ്ചേരി പിതാവ് പ്രത്യേക അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നുണ്ട്. അതിവിടെ പങ്കുവയ്ക്കണമെന്ന് നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ ആലഞ്ചേരി പിതാവ് അറിയിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ അനുശോചനവും പ്രാർത്ഥനയും കുടുംബക്കാരെയും സാഗരൂപതയും ഒക്കെ പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ ആൻഡ്രൂസ് പിതാവും ടോണി പിതാവും ആൻ്റണി ചെറിയത്ത് പിതാവും ഒക്കെ അനുശോചനവും പ്രാർത്ഥനയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഈ അവസരത്തിൽ ചെറിയത്ത് കുടുംബാംഗങ്ങളെ പ്രത്യേകമായി ഓർക്കുന്നു.
ഭക്തിയുള്ള വിശ്വാസമുള്ള ഒരു കുടുംബം, 3 പേര് ദൈവത്തിന് സമർപ്പിതരായ 2 സിസ്റ്റേഴ്സും അച്ഛനും ദൈവത്തിനായി സമർപ്പിച്ച ആ കുടുംബത്തെ പ്രത്യേകമായി ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലൊക്കെ ഉപരിയായി ഈ നല്ല വിശുദ്ധനായ അച്ഛനെ സാഗറിനും CMI സഭയ്ക്കും നൽകിയതിനെ ഓർത്ത് നിങ്ങളോട് പ്രത്യേകം ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ, സാഗറിലെ ക്യൂരിയയിലെ എല്ലാവരും തന്നെയുണ്ട്. പ്രോട്ടോസ് സിൻചെല്ലിസുണ്ട്, 2 സിൻചെല്ലിമാരുണ്ട്, ചാൻസലറുണ്ട്, 20ഓളം വൈദികരുണ്ട്. മറ്റുള്ളവരെ ഇപ്പോൾ അവിടെ ഓൺലൈനിൽ ഇരുന്ന് കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും പേരിൽ നിങ്ങളുടെ കുടുംബത്തിന് നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുകയാണ്. നമ്മൾ സാധാരണ മരിച്ചവരുടെ തിരുക്കർമ്മങ്ങളിൽ ഒരു പാടാറുള്ള ഒരു ഈരടിയുണ്ട്. മരണം വരുമൊരു നാളോർക്കുക മർത്യാനി, കൂടെ പോരും നിൻ ജീവിത ചൈതികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. സൽകൃത്യങ്ങൾ ചെയ്ത് നന്മകൾ ചെയ്ത് കടന്നുപോയ ജോസഫ് അച്ഛനെ ഇന്ന് യാത്രയാക്കുമ്പോൾ നമുക്കും ഓർക്കാം, നമ്മുടെ ദിവസവും അടുത്തു വരികയാണ്. സൽകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നേറാം. ജോസഫ് അച്ഛനിൽ നിന്ന് എന്ത് ലെഗസിയാണ് നമ്മൾ എടുക്കുക? സിംപ്ലിസിറ്റി ഓഫ് ലൈഫ്, ഹ്യൂമിലിറ്റി, പ്രയർ ലൈഫ് ആൻഡ് ഡെഡിക്കേറ്റഡ് കമ്മിറ്റഡ് സർവീസ്. അത് നമുക്ക് സ്വീകരിക്കാം, സ്വായത്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് നമ്മിൽ നിന്ന് വേർപെട്ടു പോയ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. രക്ഷാകരമായ കുരിശുമരണത്താൽ മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത മിശിഹായി, അങ്ങയുടെ തിരുശരീര രക്തങ്ങൾ ബലിയർപ്പിക്കുകയും അവയാൽ പോഷിപ്പിക്കപ്പെടുകയും ചെയ്ത ഈ വൈദികന് നിത്യാനന്ദം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകബന്ധങ്ങളെല്ലാം പരിത്യജിച്ച് അങ്ങയെ അനുഗമിച്ച ഈ വൈദികനെ അനന്തമായ സ്വർഗരാജ്യത്തിൽ അങ്ങയുടെ നിത്യസഹചാരിയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തന്റെ കുരിശും വഹിച്ചുകൊണ്ട് അങ്ങയുടെ പിന്നാലെ വരികയും വൈദിക ജീവിതത്തിന്റെ ചുമതലകൾ വിശ്വസ്തയോടെ നിർവഹിക്കുകയും ചെയ്ത ഈ വൈദികന് നിത്യാശ്വാസം നൽകണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദരിദ്രരെ സഹായിക്കുകയും രോഗികളെ ആശ്വസിപ്പിക്കുകയും പരദേശികളെ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് പരസ്നേഹത്തിന്റെ കൽപ്പന പ്രായോഗികമാക്കിയ ഈ വൈദികനെ അങ്ങ് ലോകാരംഭം മുതൽ സജ്ജമാക്കി വച്ചിരിക്കുന്ന നിത്യാനന്ദത്തിന് അവകാശിയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരേതനായ ഈ വൈദികനിൽ നിന്ന് വിശുദ്ധ കുദാശകൾ സ്വീകരിക്കുകയും ഇദ്ദേഹത്തിന്റെ സേവന ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളവർ വിനയപൂർവ്വം സമർപ്പിക്കുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ബുദ്ധിമതികളായ കന്യകമാരെ പോലെ വിളക്ക് കൊളുത്തി കാത്തിരുന്ന ഈ ആത്മാവിനെ സ്വർഗീയ മണവറയിലേക്ക് സ്വീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവാലയ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായിരുന്ന ദൈവത്തിന്റെ കണ്ണുകൾ സ്വർഗത്തിന്റെ മനോഹാരിത കാണുവാനിടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൽ വെച്ച് ദിവ്യ കീർത്തനങ്ങൾ പാടി അങ്ങയെ പ്രീതിപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ നാവ് സ്വർഗത്തിൽ വെച്ച് നിത്യകീർത്തനങ്ങൾ പാടി അങ്ങയെ പ്രകീർത്തിക്കുവാനിടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭാരമേറിയ ചുമതലകളുടെ നിർവഹണത്തിൽ ഇദ്ദേഹത്തിന് വന്നുപോയിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ദാക്ഷിണ്യപൂർവ്വം ക്ഷമിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി. കാരുണ്യവാനും മനുഷ്യവർഗത്തിന്റെ രക്ഷകനുമായ കർത്താവേ, അഭേദ്യമായ അങ്ങയുടെ കൽപ്പനയനുസരിച്ച് ലോകത്തിൽ നിന്ന് വേർതിരിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അനുഗ്രഹിക്കണമേ. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഇദ്ദേഹം ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത്
വിശുദ്ധരുടെ സമൂഹത്തിലേക്ക് ഇദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. സകലത്തിന്റെ നാഥനായ ദൈവമേ, ഗ്രഹമാതിരത്താൽ കർത്താവ് തന്റെ കൃപയാലും അനുഗ്രഹത്താലും നമ്മുടെ പാപങ്ങളുടെ മാലിന്യം തുടച്ചേക്കുകയും ചെയ്യട്ടെ. നിത്യപിതാവേ, കൈക്കൊള്ളണമേ ഞങ്ങളണയ്ക്കും ദിവ്യബലി. നിൻ തിരുസുതനാം ഈശോ വഴിയായി കൈക്കൊള്ളണമേ ദിവ്യബലി. ഞങ്ങളെ ഒന്നായി നിൻ തിരുമുൻപിൽ കാഴ്ചയണയ്ക്കും ആദരവായി ദിവ്യനിണത്താൽ മർത്യഗണത്തിൻ മലിനതയെല്ലാം കഴുകണമേ. വചനം ദിവ്യ റൂഹായ്ക്കും സ്തുതിയെന്നും ദൈവാംബികയെയും മായൗസേപ്പിനെയും സാദരമൂർത്തിയിടാം. പാവനം ഈ ബലിയിൽ ആദിയിലെ പോൽ എന്നേക്കും ആമേൻ ആമേൻ. സുതനുടെ പ്രേഷിതരേ, ഏകജ സ്നേഹിതരേ, ശാന്തി ലഭിച്ചിടുവാൻ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. സർവരുമൊന്നായി പാടിയിടട്ടെ ആമേൻ ആമേൻ. മാർത്തോമായെയും നിണസാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിയിതിൽ ഓർത്തിടാം. നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും. ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു. മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു. തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചൊരിയുവിനെന്നേക്കും. നോമ്പും പ്രാർത്ഥനയും പശ്ചാത്തലത്തിൽ
സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൃശ്യവുമായ സകലത്തിന്റെയും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ പുത്രനും സകല സൃഷ്ടികൾക്കുമുള്ള അതിജാതനും യോഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്യമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും എത്തിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്ന് പുത്രൻ പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിനും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും സൈനികവും സാർവത്രികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള ഏകമാമോദീസായും ശരീരത്തിന്റെ ഉയർപ്പും നിത്യായുസ്സും ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തനാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രിയർക്കിസമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും മെത്രാപോലിത്തമാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും ബ്രഹ്മചാരികളുടെയും കന്യകകളുടെയും നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രി പുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മയാചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ ബലി നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ. കർത്താവേ, ആശീർവദിക്കണമേ. എന്റെ സഹോദരേ, കുർബാന എന്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുമേ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അപേക്ഷ നിറവേറ്റുവാൻ നിങ്ങളെ ശക്തരാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. നിങ്ങൾക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി നിങ്ങൾ സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷേകത്തിന്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങൾ കാരുണ്യാതിരായി യോഗ്യരാക്കി. അങ്ങ് നൽകിയ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരിക്രമം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. സഹോദരി, ഈശോയുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകുകയും നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധരോടെ കർത്താവിന് നന്ദി പറയുകയും അടുത്ത് വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരവോടെ നിന്ന് ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുകയും ഭയബദ്ധജനമായ രഹസ്യങ്ങൾ കുദൈശയിൽ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തൻ്റെ മാധ്യസ്ഥം വഴി സമാധാനം സമൃദ്ധമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രരും ഭക്തരുകൂടെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുകയും സമാധാനം നമ്മോടുകൂടെ. മിശിഹാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാദൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ, ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. പൂർവപിതാവാം അബ്രാഹം ഇസഹാക്ക് യാക്കോബ് എന്നിവർ തൻ
ദൈവമേ നിത്യം ആരാധ്യൻ, രാജാവേ നിൻ സന്നിധിയിൽ. അഖില ചരാചര കർത്താവാം ദൈവത്തിനു ബലിയർപ്പിപ്പൂ. ന്യായവുമാണതു യുക്തവുമാ, ന്യായവുമാണതു യുക്തവുമാ. സമാധാനം നമ്മോടുകൂടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മൗത്വമേറിയ തൃത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ 10,000 മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമേന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോവന്മാരോടും ശ്രാപ്പന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഒന്നായി ഉച്ചസ്വരത്തിലവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു. ദൈവം നിത്യമഹത്വത്തിൻ കർത്താവെന്നും പരിശുദ്ധൻ, ബലവാനീശൻ പരിശുദ്ധൻ. മണ്ണും വിണ്ണും നിറയുന്നു മന്നവനവനുടെ മഹിമകളാൽ. ഉന്നതവീതിയിൽ ഹോശാന, ദാവീദിൻ സുതനോശാന. കർത്താവിൻ തിരുനാമത്തിൽ വന്നവനും യുഗരാജാവാൻ, വീണ്ടും വരുവോരും ധന്യൻ. ഉന്നതവേദിയിൽ ഹോശാന. കർത്താവായ ദൈവമേ, സ്വർഗീയഗണങ്ങളോടുകൂടി അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായി ദാസർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായി രഹസ്യം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആദരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസിയും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവേ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനെ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപതിച്ചു പോയി ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മൗത്തമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ,
പ്രധാനാചാര്യനും സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മാർ ജോർജ് മെത്രാപ്പോലീത്തായ്ക്കും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപ്പോലീത്തായ്ക്കും വത്സല പിതാക്കന്മാരായ മാർ ജേക്കബ് മെത്രാപ്പോലീത്തായ്ക്കും മാർ ടോണി മെത്രാനും ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന മാർ ജെയിംസ് മെത്രാനും മറ്റെല്ലാ വൈദിക മേലധ്യക്ഷന്മാർക്കും പുരോഹിതന്മാർ, സംസ്ഥാനമാർ, സമർപ്പിതർ, ആത്മായ പ്രേക്ഷിതർ, ഭരണകർത്താക്കൾ, മേലധികാരികൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും ശ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിനും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമായ വിധം വർത്തിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കു വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും, ഞങ്ങളുടെ ഞങ്ങളുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും, പ്രത്യേകമായി ഇന്ന് അനുസ്മരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട ജോസഫച്ചൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയും അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശപൂർവ്വം കാത്തിരിക്കുന്ന ഈ ദൈവജനത്തിനും അയോഗ്യരായ ഞങ്ങൾക്കും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷേകത്തിൻ്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ യേശു മിശിഹായെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികളെല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ മിശിഹാവെന്ന ജീവദായകമായ സുവിശേഷം വഴി വിശുദ്ധ മാമോദീസായുടെ സജീവവും ജീവദായകവുമായ ആൾത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും വേണ്ടിയുള്ള നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചുവെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ യേശു മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുകയും സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഏൽപ്പുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാകവുമായ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങേ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷേകത്തിന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. സജീവവും പരിശുദ്ധവും ജീവദായകവുമായ ഞങ്ങളുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കൊത്തവണ്ണം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായി അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും
ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുതാപാമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. തിരുസന്നിധിയെങ്കിൽ പാപികളെ വരെയും മാടി വിളിച്ചവനാ, അനുതാപികളാമേവർക്കും വാതിൽ തുറന്നു കൊടുത്തവനാ, കരുണാമയനാം കർത്താവേ, നിൻ സവിധേ വന്നവരദം നിൻ സ്തുതികൾ ഞങ്ങൾ പാടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തനോടെ സമീപിക്കാം. അനുതാപം നൽകുന്ന ശാനത്തോടെ അബ്രാൻ നിന്ന് പിന്തിരിഞ്ഞും പാവം കുറിച്ച് പശ്ചാത്താപിച്ചും സ്വരത്തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് നമുക്ക് സകലത്തിന്റെ നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനം യാചിക്കുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഭിന്നതകളും കലങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ശത്രുതയിലും വിദേശത്ത് നിന്ന് നമ്മുടെ മക്കളെ വിമുക്തമാക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധമാവന പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. യോജിപ്പോടും ഐക്യത്തോടുകൂടി ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഇരിപ്പിനും ആത്മയുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ, നിത്യജീവനും കാരണമാകട്ടെ. എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകിയ മനോവിശ്വാസത്തോടുകൂടെ അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും നിർമ്മല ഹൃദയരും പ്രസന്നവദനരും നിഷ്കളങ്കരുമായി വ്യാപരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് അങ്ങയെ വിളിച്ച് പ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ട് രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകരൂഹ പരിശുദ്ധനാകുന്നു, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. സഭയിൽ അവിടുത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ.
ക്രിസ്തുമിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണമാകട്ടെ. സഹോദരെ, സ്വഗ്രഹ വിശ്വാസത്തോടെ ദേവപുത്രന്റെ ശരീരം സ്വീകരിക്കാനും അവിടുത്തെ രക്തം പാനം ചെയ്യാനും തിരുസഭ ഞങ്ങളെ ക്ഷണിക്കുന്നു. ഞാനും ചിന്നിതാ ബഹുമാനപ്പെട്ട
ജോസഫ് ചിറയത്തച്ഛൻ്റെ മൃതസംസ്കാര കർമ്മത്തിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ച സാഗർ രൂപത പിതാവ് മാർ ജെയിംസ് അത്തിക്കളം, സാഗർ രൂപതയിലെ ജനറൽ അച്ഛന്മാരെ, വന്യവൈദികരെ, സാഗറിലെത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ ഇടവകക്കാരായ വൈദികരെ, മറ്റ് സിസ്റ്റേഴ്സ്, ജോസഫച്ചൻ്റെ സഹോദരിമാരായ 2 സിസ്റ്റേഴ്സുണ്ട്, ബന്ധുമിത്രാദികളെ, സഹോദരങ്ങളെ, ഏറ്റവും പ്രിയമുള്ളവരെ, മറ്റം ഇടവകയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള വൈദികനാണ് ഇന്ന് മറ്റത്തിന് നഷ്ടമായിരിക്കുക. മറ്റം ഇടവകയിലെ ഇതുവരെ 33 വൈദികരാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രായമുള്ള വ്യക്തി ജോസഫ് അച്ഛനായിരുന്നു. ഞാനിവിടെ ഫെബ്രുവരി മാസത്തിലാണ് വികാരി അച്ഛനായിട്ട് വന്നത്. മെയ് മാസത്തിൽ അച്ഛൻ്റെ ജൂബിലി ആഘോഷിച്ചതായിട്ട് ഞാൻ ഓർക്കുകയാണ്. അച്ഛൻ്റെയും സഹോദരി സിസ്റ്ററിൻ്റെയും ജൂബിലി ഒരുമിച്ചാണ് ഇവിടെ ഈ ദേവാലയത്തിൽ ആഘോഷിച്ചത്. അന്ന് അച്ഛന് ആരോഗ്യത്തിൻ്റെ ചെറിയ കുഴപ്പമുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. പക്ഷേ നമുക്കറിയാം, അതിനൊക്കെ ശേഷമാണ് പിന്നെ ആരോഗ്യം തീരെ മോശമായതൊക്കെ. ഇവിടെ ഇന്ന് അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഒത്തിരി പേര് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സാഗറിൽ നിന്നും ഈ ദിവസങ്ങളൊക്കെ പല ബാച്ചുകളായിട്ട് അച്ഛന്മാരും സിസ്റ്റേഴ്സും പിതാവൊക്കെ ഇവിടെ എത്തി. ഞാൻ സമയത്ത് എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇടവകയുടെ പേരിലും അച്ഛൻ്റെ കുടുംബത്തിൻ്റെ പേരിലും എല്ലാ പരിപാടികളും ഭക്തിസാന്ദ്രമായിട്ട് നടത്തുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ സഹായിച്ചു. അച്ഛന് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു. ഇനി നിങ്ങൾ അച്ഛന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നിവിടെ വന്ന് നമ്മുടെ രൂപതയിലെ ഗായക സംഘത്തിലെ അച്ഛന്മാരുണ്ട്. ഈ പരിപാടി മനോഹരമാക്കാനായിട്ട് സഹകരിച്ച ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും ഞാൻ ഇടവകയുടെ പേരിലുള്ള നന്ദി സമയത്ത് അറിയിക്കുകയാണ്. സെമിത്തേരിയിൽ നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം ശേഷം നമ്മളിവിടെ എല്ലാവർക്കും ഒരു ചായ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അച്ഛന്മാരും പാരിഷ് ഹാളിലാണ് ചായ കുടിക്കാനായിട്ട് വരേണ്ടത്. വിശ്വാസികൾക്ക്, മറ്റുള്ളവർക്ക് പള്ളിയുടെ മുൻഭാഗത്ത് മോണ്ടകത്ത് തന്നെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഇനിയും തുടർന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ജോസഫ് അച്ഛനെ ഓർക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പരിശുദ്ധമായ കൃപാവർത്താൽ സ്തുതിയും പരിശുദ്ധവും ജീവിതായുധയുമായ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കൊള്ളുവാൻ രേഖപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. അവർണ്ണീയമായ ദാനത്തെക്കുറിച്ച് കർത്താവേ അങ്ങേക്ക് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിൽ പങ്കുചേരാൻ മർത്യരായി ഞങ്ങളെ കാരുണ്യപൂർവ്വം അങ്ങ് യോഗ്യരാക്കി. ഞങ്ങളോട് കാണിച്ച ഈ വലിയ കൃപയെ പ്രതി അങ്ങയുടെ മഹനീയ നാമത്തിന് എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കർത്താവേ ആശീർവദിക്കണമേ. മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, അമർത്യതയുടെ ഔഷധമായ ഈ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളുടെ ആത്മാക്കളെ പരിപോഷിപ്പിക്കുകയും ചെയ്തു. അമൂല്യമായ ദാനത്തെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും ആമേൻ. കർത്താവേ, നിൻ സന്നിധിയിൽ ഞങ്ങളണയ്ക്കും പ്രാർത്ഥനകൾ, ബലികൾ, കാഴ്ചകൾ അനവരതം
കനിവോട് കൈക്കൊണ്ടരുളണമേ. ആബേൽ, നോഹയും അബ്രാഹം യോബും അണച്ചൊരു ബലിയിൽ നീ കൃപയാർന്നതുപോലെ ഈ ബലിയും കൃപയൊടു തൃക്കൺ പാർക്കണമേ. ഏലിയ ദിവ്യശ്ലീഹന്മാരിവരുടെ ബലിയും വിധവയുടെ കാണിക്കയതും കൈക്കൊണ്ട നാഥാകനിയണം ഈ ബലിയിൽ. കർത്താവേ, നിന്ദാസനായി തിരുസന്നിധിയിൽ അണച്ചിടും ബലിയിതു തൃക്കൺ പാർക്കണമേ. മൃതരുടെ പാപം മായ്ക്കണമേ. കരുണാനിധിയാം കർത്താവേ, ചേർക്കണമേ നിന്ദാസനെയും പരിശുദ്ധന്മാർ മരുവീടും പരമോന്നതമാം രാജ്യത്തിൽ. ദിവ്യഗണത്തോടൊത്ത നിശം മഹിമയെഴുന്നൊരു ത്രിത്വത്തിൻ സ്തുതിഗീതങ്ങൾ ഉയർത്തിയിടാൻ കരുണയോടിവനിൽ കനിയണമേ. ഇന്നീ ബലിയിൽ നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലർക്കും കരുണയോടെ ഗണമഖിലേശ ദിവ്യാനുഗ്രഹം എന്നെന്നും. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. നിന്നെ ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പ്രതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. പിന്നീട് ബലിയർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. സ്നേഹമുള്ളവരെ, ഒരു അറിയിപ്പുണ്ട്. ബഹുമാനപ്പെട്ട ജോസച്ചൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള 5ന്റെ കുർബാന നാളെ കാലത്ത് 10:30 ആയിരിക്കും. സാധിക്കുന്നവരെല്ലാം അതിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികൾ ഇതൊരു അറിയിപ്പായി സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇരിക്കാം അല്പസമയം. സാഗർ രേവതിയുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്വന്തമായ ജോസഫച്ചൻ്റെ അന്തികർമ്മ ശുശ്രൂഷയ്ക്കായി ഒത്തിരി പേര് ഇതിൻ്റെ പുറകിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വികാരിയച്ഛൻ ഊക്കനച്ഛൻ നന്ദി പറഞ്ഞുവെങ്കിലും അവരെയെല്ലാം ഓർക്കാതെ പോകുവാൻ സാധ്യമല്ല. നന്ദി പറയുന്നതിന് വേണ്ടി സാഗർ രേവതിയുടെ വികാരി ജനറൽ നിതീഷ് പ്രത്യേകമായി ക്ഷണിക്കുന്നു. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. സങ്കീർത്തനം 116:15. തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ നീണ്ട 50 വർഷം ഒത്തിരിയേറെ നന്മകൾ, അനുഗ്രഹങ്ങൾ സാഗർ രൂപതയ്ക്കും രൂപതാംഗങ്ങൾക്കും അനുദിനം പകർന്നു നൽകാൻ നല്ലവനായ ദൈവം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിറയത്ത് ജോസഫ് അച്ഛനെ അനുവദിച്ചു. അവർണ്ണനീയമായ ഈ ദാനത്തെ പ്രതി തമ്പുരാനെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പൗരോഹിത്യത്തിൽ എന്നും എപ്പോഴും വിശ്വസ്തത പുലർത്തിയ കർമ്മനിരതനായ അജപാലകൻ, മറ്റുള്ളവർക്കായി സ്നേഹവും കരുതലും എന്നും കാത്തു സൂക്ഷിച്ച യേശുവിൻ്റെ വിശ്വസ്തദാസൻ, ദൈവികത നിറഞ്ഞ ആത്മീയ ഗുരു എന്നിങ്ങനെ തൻ്റെ പ്രേക്ഷിത മേഖലയിൽ എപ്പോഴും പ്രശോഭിച്ച
ഒരു നല്ല ജ്യേഷ്ഠ പുരോഹിതനെ ഞങ്ങൾക്ക് ഇന്ന് നഷ്ടമായിരിക്കുന്നു. 1974 മുതൽ സാഗർ രൂപതയിലെ 4 പിതാക്കന്മാരുമായുള്ള ചിറയത്ത് ജോസഫ് അച്ഛൻ്റെ അഭേദ്യമായ ബന്ധം ഈ അവസരത്തിൽ ഏറ്റുപറയുകയാണ്. അച്ഛൻ്റെ അവസാന നാളുകളിൽ രോഗാവസ്ഥയിലായിരുന്നപ്പോഴും അഭിവന്യ അത്തിക്കളം ജെയിംസ് പിതാവ് കാണിച്ച സ്നേഹം, കരുതൽ, പരിഗണന ഏറെ നന്ദിയോടെ ഓർക്കുന്നു. രൂപതയിൽ സേവനം ചെയ്യുന്ന എല്ലാ വൈദികരെയും ഇന്നത്തെ തിരുക്രമത്തിൽ പങ്കെടുക്കുവാനായി സാഗറിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ വൈദികരും, വിദൂരതയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വൈദിക സഹോദരങ്ങളും, സന്യാസികളെയും നന്ദിയോടെ ഓർക്കുന്നു. ജോസഫ് ചിറയത്ത് അച്ഛൻ എന്നും ഞങ്ങൾക്ക് ഏവർക്കും ഒരു പ്രചോദനമായിരുന്നു, മാർഗദീപമായിരുന്നു. അവസാന നാളുകളിൽ അച്ഛനെ ശുശ്രൂഷിക്കുവാനായി ഭാഗ്യം ലഭിച്ച ആൻസൺ മഴുവഞ്ചേരി അച്ഛൻ, ബഹുമാനപ്പെട്ട ജോഷി അച്ഛൻ, സാഗർ മിഷൻ ഹോമിലെ മറ്റ് സ്റ്റാഫ് ഏവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഏതാണ്ട് 35 വർഷക്കാലം ഞങ്ങളുടെ ചിറയത്തച്ഛൻ അംഗമായിരുന്ന CMI സെന്റ് പോൾസ് പ്രോവിൻസിലെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ ജസ്റ്റിൻ അക്കര അച്ഛനെ പ്രതിനിധീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വൈദികരെയും നന്ദിയോടെ ഓർക്കുന്നു. ചിറയത്തച്ഛൻ്റെ മാതൃരൂപതയായ തൃശൂർ അതിരൂപതയെയും അതിരൂപതയിലെ അഭിവന്യ പിതാക്കന്മാരെയും വൈദികരെയും എല്ലാ സന്യസ്തരെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകമായി ഇന്ന് രാവിലെ അച്ഛൻ്റെ ഭവനത്തിൽ വരികയും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത അഭിവന്യ ടോണി നീലക്കാവിൽ പിതാവിനെ നന്ദിയോടെ സ്മരിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷാ കർമ്മത്തിൽ പങ്കുചേർന്ന് പരേതനായ ജോസഫ് അച്ഛൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്ന എല്ലാ സമർപ്പിത സഹോദരരെയും, വിശിഷ്യ സാഗർ മിഷനുമായി അഭേദ്യ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന എല്ലാ സ്നേഹബഹുമാനപ്പെട്ട വൈദികർ, സന്യസ്തർ ഏവരെയും ഓർക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. പ്രത്യേകമായി ഇന്നിവിടെ ആയിരിക്കുന്ന സിസ്റ്റേഴ്സ് ഓഫ് ജീസസ് സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ കുസുമം, മലബാർ മിഷണറി ബ്രദേഴ്സിൻ്റെ സുപ്പീരിയർ ജനറൽ വെരി റവറൻ ബ്രദർ ബാസ്റ്റിൻ എന്നിവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾ, ശുശ്രൂഷാ കർമ്മം വളരെ ഭക്തിപൂർവം അനുസ്മരിക്കുവാനും ആചരിക്കുവാനും നമ്മെ സഹായിച്ച ബഹുമാനപ്പെട്ട ബിജു പെനങ്ങാടൻ അച്ഛനും ഗായക സംഘത്തിലെ എല്ലാവരെയും നന്ദി അറിയിക്കുകയാണ്. അച്ഛൻ്റെ അവസാന നാളുകളിൽ അച്ഛനെ ശുശ്രൂഷിച്ച അമല ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ടീം, അവിടെയുള്ള ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് ശുശ്രൂഷകരെ ഏവരെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഇനി നന്ദി പറയുവാനുള്ളത് സാഗാർ മിഷനിൽ ശുശ്രൂഷ ചെയ്യുവാൻ ബഹുമാനപ്പെട്ട ചിറയത്ത് ജോസഫ് അച്ഛനെ സന്തോഷത്തോടെ തങ്ങളുടെ ഭവനത്തിൽ നിന്ന് അയച്ച ചിറയത്ത് കുടുംബാംഗങ്ങളെയാണ്. ഇത്രയും നല്ലൊരു സ്നേഹനിധിയായ അച്ഛനെ ഞങ്ങളുടെ രൂപതയ്ക്ക് സാഗർ മിഷന് ദാനമായി നൽകിയ, സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്ന അച്ഛൻ്റെ നല്ല മാതാപിതാക്കളെ, എല്ലാ സഹോദരി സഹോദരങ്ങളെയും, വിശിഷ്യ അച്ഛൻ്റെ അവസാന നാളുകളിൽ ആശുപത്രിയിൽ അച്ഛനെ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ച സിസ്റ്റർ കൊച്ചുത്രേസ്യ, സിസ്റ്റർ ദീപ, അച്ഛൻ്റെ ജ്യേഷ്ഠ മകൾ
സിസ്റ്റർ ജിയ ഫ്രാൻസിസ്, സഹോദരൻ തോമസ് ചേട്ടൻ, മറ്റു കുടുംബാംഗങ്ങൾ ഏവരെയും നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ സ്വർഗത്തിൽ നമുക്കായി മധ്യസ്ഥം വഹിക്കാൻ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ ഉണ്ട് എന്ന് നമുക്കേവർക്കും ഉറച്ച് വിശ്വസിക്കാം. ഇനി നന്ദി പറയുക മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി, പെരുബഹുമാനപ്പെട്ട ഷാജു ഊക്കനച്ചൻ, സഹവികാരി ബഹുമാനപ്പെട്ട സജിൽ കണ്ണനായിക്കലച്ചൻ എന്നിവരെയും അച്ഛനോട് കൂടെ വളരെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി ക്രമീകരിക്കുകയും നല്ല രീതിയിൽ ഈ ശവസംസ്കാര ശുശ്രൂഷ നടത്തുവാൻ ഏറെ പരിശ്രമിച്ച, ഞങ്ങളെ സഹായിച്ച ഇവിടുത്തെ കൈക്കാരന്മാർ, ദേവാലയ ശുശ്രൂഷി, മറ്റ് ഭക്തസംഘടനകൾ, ഇടവക കൂട്ടായ്മ ഏവരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. അവസാനമായി ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ആശ്വാസ വാക്കുകൾ നൽകി പ്രാർത്ഥനാ സഹായം വാഗ്ദാനം ചെയ്ത എല്ലാവർക്കും, ഇന്ന് രാവിലെ മുതൽ ഭവനത്തിലും ദേവാലയത്തിലുമായി വന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത നമ്മെ ഏവരെയും കാരുണ്യവാനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. സ്നേഹമുള്ളവരെ, കുർബാനയുടെ സമയത്തിന് ഒരു തിരുത്തുണ്ട്. നാളെ 10:30 11:45 ആയിരിക്കും കുർബാന. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുന്നവനും പാപികളെ അനുഗ്രഹിക്കുന്നവനുമായ കർത്താവേ, അങ്ങയുടെ മഹനീയമായ തൃത്വത്തെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജാവാകുന്നു, ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുള്ള ന്യായാധിപനായ ദൈവം നീതിയുടെ കിരീടം ഇന്ന് തന്നെ അണിയിക്കുമാറാകട്ടെ. സ്നേഹമുള്ളവരെ, അത്യന്തം ഹൃദയസ്പർശിയായ ഒരു കർമ്മമാണ് ഇപ്പോൾ നടക്കുന്നത്. ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ദേവാലയത്തെ കർമ്മരംഗമാക്കിയ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ദേവാലയത്തോടെ അന്തിമയാത്ര ചോദിക്കുകയാണ്. അതിൻ്റെ പ്രതീകമായി ബഹുമാനപ്പെട്ട വൈദികർ മഞ്ചം വഹിച്ച് ആദ്യമൽധാരയിലും പിന്നീട് ദേവാലയത്തിൻ്റെ വാതിലുകളിലും മുട്ടിക്കുന്നു. ദേവാലയത്തെ കവാടത മുട്ടിയതിനു ശേഷം മഞ്ചം വീണ്ടും പൂർവ്വസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. വിടവാങ്ങുന്നേ പരിപാവനമാ ബലിവേദികയേ വിടവാങ്ങുന്നേ
മദീന നിൻപദതാരിൽ വരികില്ല ഇനി എൻ പ്രിയരേ പോകുന്നു അന്തിമയാത്ര വന്ദനമോടെ അചഞ്ചലമായ വിശ്വാസത്താൽ ദൈവത്തെ പ്രസാദിപ്പിച്ചും ഈ ലോകം വിട്ടുപോകുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സൽകൃത്യങ്ങൾ ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഈ വൈദികനെ നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് അവിടുന്ന് പ്രവേശിപ്പിക്കുമാറാകട്ടെ. മരിച്ചവരെ ഉയർപ്പിക്കുകയും നല്ലവർക്ക് സ്വർഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ മിശിഹാ തന്റെ കാരുണ്യത്താലും തന്റെ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പ്രാർത്ഥനയാലും ഇദ്ദേഹത്തെ തന്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇദ്ദേഹത്തിന്റെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. എല്ലാവരും ഇപ്പോഴാണ് അന്തിമോപചാരം അർപ്പിക്കേണ്ടത്. ഇരുവശത്തു നിന്നും രണ്ടുപേരെയായി വീതം വന്ന് പുഷ്പതങ്ങൾ വിതറി ഉപചാരം അർപ്പിച്ചതിന് ശേഷം ഇരുവശത്തേക്കും തിരിച്ചുപോയി സുമിസ്റ്റയിലേക്ക് നീക്കുക. ആദ്യം അഭയന്റെ പിതാവ്, പിന്നീട് ബഹുമാനരുടെ വൈദികർ, പിന്നീട് ബഹുമാനരുടെ സിസ്റ്റേഴ്സ്, അതിനുശേഷം കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും. പോവുക മുറ പോൽ വന്യഗുരുവിൻ മണവറ ചേരാൻ പരിശുദ്ധന്മാർ ആദരവോടെ സ്വാഗതമരുളും. പോവുക മുറ പോൽ വന്ധ്യഗുരു നിൻ ജയമുടി നേടാ അഴകൊഴുകും നിൻ വഴികളിലെല്ലാം മലരുകൾ വിരിയും. അന്തിമയാത്ര വന്ദനമോടെ പിരിയും താതാ, വേദനയാൽ നിൻ സുതരുടെ ഹൃദയം കീണുരുകുന്നു. തിരുസഭയങ്ങേ വിരഹദിനത്തിൽ വിലപിക്കുന്നു. ബലിപീഠമിതാ നിശ്ചഞ്ചലമായി കഥനം കൊള്ളൂ. സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ
ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമന്നേ അധ്വാനിച്ചു. ജീവൻ നൽകും പരമോന്നതമാ കൂദാശകളാ ദുഃഖിതരിൽ നീ ആശ്വാസത്തിൻ കിരണമുയർത്തി. പാരത്രികമാം ആശ വളർത്തും തിരുവാണികളാൽ കൂരിരുൾ നിറയും കരളിൽ പുത്തൻ ജീവനുണർത്തി. അധ്വാനത്തിൻ കതിരുകൾ കൊയ്യാൻ ഉയരുക വിണ്ണിൽ വന്ദനമരുളാൻ ആത്മജരെല്ലാം കാത്തു കഴിപ്പൂ. പാപക്കറകൾ കലരാതുലകിൽ ജീവിച്ചിടുവാൻ ദുഃഖിതരാം നിൻ തനയർക്കായി നീ പ്രാർത്ഥിക്കണമേ. മൃതിയുടെ വരവിൽ പുതിയൊരു ജീവൻ പകരാം പോരും ദൈവകുമാരാ വത്സലസുതനേ കൈവെടിയല്ലേ. പോവുക മുറ പോൽ വന്യഗുരുവിൻ മണവറ ചേരാൻ പരിശുദ്ധന്മാർ ആദരവോടെ സ്വാഗതമരുളും. പോവുക മുറ പോൽ വന്യഗുരു നിൻ ജയമൊടി നീടാ അഴകൊഴുകും നിൻ വഴികളിലെല്ലാം മലരുകൾ വിരിയും. അന്തിമയാത്ര വന്ദനമോടെ പിരിയും താതാ വേദനയാൽ നിൻ സുതരുടെ ഹൃദയം കീണുരുകുന്നു. തിരുസഭയങ്ങി കദനം കൊള്ളൂ. സുവിശേഷത്തിൽ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുയർത്തി വിശ്രമമേ അധ്വാനിച്ചു. ജീവൻ നൽകും പരമോന്നതമാ കൂദാശകളാ ദുഃഖിതരിൽ നീ ആശ്വാസത്തിൻ കിരണമുയർത്തി. പാരത്രികമാശ വളർത്തും തിരുവാണികളാൽ കൂരിരുൾ നിറയും കരളിൽ പുത്തൻ ജീവനുണർത്തി. അധ്വാനത്തിൻ
മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും പുരോഹിത പട്ടത്താൽ അനുഗ്രഹീതമായ ഈ ശരീരത്തിന് ലോകാവസാനം വരെ വിശ്രമം നൽകേണ്ട ഈ കബറിടം വിശുദ്ധീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും സ്വപാണ്ഡനെ തളിക്കണമേ, ഞാൻ നിർമ്മലനാകും. അതിലെന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. കർത്താവേ, അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഈ വേദനയെ ആശ്വസിപ്പിക്കുകയും ഈ കബറിടം വിശദീകരിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കുരിശോഴിയായി നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും ബഹുമാനവും സമർപ്പിക്കാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമളധൂവും പോലെ അങ്ങേ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദര ജോസഫ് അച്ഛൻ, ഇതുവരെ ഞങ്ങൾ അങ്ങേ അനുഗമിച്ചു. ഇനി ദൈവത്തിന്റെ മാലാഖമാർ അങ്ങേ അനുഗമിച്ചുകൊള്ളും. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങും എന്നരുളി ചെയ്ത ദൈവം വിധിയുടെ ദിവസത്തിൽ അങ്ങേ ഉയർപ്പിച്ച് തന്റെ വലത്ത് ഭാഗത്ത് നിർത്തട്ടെ. അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും അങ്ങ് സമർപ്പിച്ചിട്ടുള്ള ദീപബലികൾക്കും ദൈവം പ്രതിഫലം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പശ്ചാത്തപിക്കുന്ന പാപികളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, മരിച്ചവരെ വിശുദ്ധീകരിക്കുകയും മാലാഖമാരോടുകൂടെ സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര മരിച്ചുയർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം നൽകുന്നവനുമായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. നാഥനണഞ്ഞിടുമന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനുഭാഗ്യം. നാഥനണഞ്ഞിടുമന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനുഭാഗ്യം. കറയറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനുഭാഗ്യം. നാഥനണഞ്ഞിടുമന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനുഭാഗ്യം. വരിക നിനക്കായാതി മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിത് കേൾക്കും മനുജനുഭാഗ്യം. നാഥനണഞ്ഞിടുമന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനുഭാഗ്യം. കർത്താവേ, എല്ലാ ധർമ്മങ്ങളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മരിച്ചവരെ കർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മനുഷ്യരെ പടിയിലേക്ക് പിന്തിരിക്കുകയും നിങ്ങൾ പശ്ചാത്തപിക്കണമെന്ന് അവരെ ബോധിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങേക്ക് 1000 മത്സരങ്ങൾ അസ്തമിച്ചൊരു ദിവസം പോലെയും രാത്രിയുടെ യാമം പോലെയുമാകുന്നു. ലോകത്തിൽ മനുഷ്യന്റെ ജീവിതം കിനാവ് പോലെ കടന്നു പോകുന്നു. രാവിലെ പൂവിടുകയും വൈകുന്നേരം ആടിത്തളരുകയും ചെയ്യുന്ന വയലിലെ പുഷ്പം പോലെ തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി,
ആദ്യം മുതൽ എന്നേക്കുവാമേ. കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയും പ്രകാശവുമായ ദൈവമേ, പാപികളും ബലഹീനരുമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ സഹോദര വൈദികന്റെ ആത്മാത്യാശ്വാസം നൽകണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. കർത്താവേ, മരിച്ചവരെ അങ്ങ് കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ നിത്യമഹത്വം അണിയിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. സത്യവിശ്വാസത്തോടുകൂടെ മരണം പ്രാപിക്കുന്നവർക്ക് പ്രകാശപൂർണമായ പുനരുത്ഥാനം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് വേർതിരിപ്പിരിഞ്ഞു പോയിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് ചെറിയത്തച്ഛന് മഹനീയമായ ഉയർപ്പും അനശ്വരമായ സൗഭാഗ്യവും പ്രദാനം ചെയ്യണമേ. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഇദ്ദേഹം ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് മാലാഖമാരുടെയും വിശുദ്ധരുടെയും വസതിയിലേക്ക് ഇദ്ദേഹത്തെ സ്വീകരിക്കണമേ. ഈ സംസ്കാര കർമ്മത്തിൽ സംബന്ധിച്ചും ഈ വൈദികനെ ബഹുമാനിക്കുകയും ഇദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പ്രസാദവരം ഞങ്ങളിൽ വസിക്കുകയും അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. എല്ലാവരും കുന്തിരിക്കുമിട്ടതിനു ശേഷം കുരിശിൽ തൊട്ട് നമസ്കരിച്ച് തിരികെ പോകുന്നു.
പട്ടിയാണല്ലേ സാഗറിനെടുത്തോ
പൊടി ഇറങ്ങില്ലല്ലേ ആ മതി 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 ഇനി കത്താക്കില്ല എല്ലാം കഴിഞ്ഞിട്ടോ ഇനി പള്ളിയിൽ ചായ ഉണ്ട് പള്ളിയിൽ ചായ കൊള്ളാം